നമസ്കാരം. എൻ ഡി എ സഖ്യം വിട്ട് മഹാഗഡ്ബന്ധൻ സർക്കാരിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് നിതീഷ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. മോദി ഇനി പ്രധാനമന്ത്രിയാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. 2014 അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചു, എന്നാൽ 2024 സാധിക്കുമോ എന്നായിരുന്നു നിതീഷിന്റെ ചോദ്യം. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷമായിരുന്നു നിതീഷിന്റെ പ്രതികരണം. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. മഹാഗഡ്ബന്ധൻ സർക്കാരിൽ തേജസ്വി യാദവാണ് ഉപമുഖ്യമന്ത്രി. ഇന്നലെയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും എൻ ഡി എ സഖ്യം അവസാനിപ്പിക്കുകയും ചെയ്തത്. വൈകുന്നേരം 4 മണിയോടെ നിതീഷ് കുമാർ രാജ്ഭവനിൽ എത്തി ഗവർണർ ഫാഗു ചൗഹാനെ കാണുകയും തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും ആയിരുന്നു. ധീരമായ ചുവടുവെപ്പ് നടത്തിയ രാജ്യത്തെ ഏറ്റവും പരിചയസമ്പന്നനായ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാറെന്ന് തേജസ്വി യാദവ് പറഞ്ഞു. നിതീഷുമായി ഇന്നലെ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു തേജസ്വിയുടെ ഈ പ്രതികരണം. ബി ജെ പിക്ക് ആളുകളെ ഭീഷണിപ്പെടുത്തി വിലക്കെടുക്കാൻ മാത്രമേ അറിയൂ, അത്തരത്തിലുള്ള അജണ്ട ബീഹാറിൽ നടപ്പാക്കരുത് എന്ന് തങ്ങൾ ആഗ്രഹിച്ചു എന്നും തേജസ്വി പറഞ്ഞു. ഇത് 8ാം തവണയാണ് ബീഹാർ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. മന്ത്രിസഭാ വിപുലീകരണം അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. മന്ത്രിസഭയിൽ ആർ ജെ ഡിക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നാണ് വിവരം. സ്പീക്കർ പദവിയും ആർ ജെ ഡിക്ക് ആയിരിക്കും. ആഭ്യന്തര വകുപ്പ് തേജസ്വി ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങൾ പിന്നീട് സത്യപ്രതിജ്ഞ ചെയ്യും. പട്നയിലെ രാജ്ഭവനിൽ വെച്ചായിരുന്നു സത്യപ്രതിജ്ഞ. ചടങ്ങിന് മുന്നോടിയായി നിതീഷ് കുമാർ ആർ ജെ ഡി മേധാവി ലാലു പ്രസാദ് യാദവിനെ ഫോണിൽ വിളിച്ചു. നിതീഷിന്റെ നീക്കത്തെ ലാലു അഭിനന്ദിച്ചു. ഇന്നലെ രാവിലെ ജെ ഡി യു യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച നിതീഷ് കുമാർ വൈകിട്ട് തേജസ്വി യാദവിനൊപ്പം ഗവർണർ ഫാഗു ചൗഹാനെ കണ്ട് സർക്കാർ ഉണ്ടാക്കാൻ കത്തു നൽകിയിരുന്നു. ധീരമായ ചുവടുവെപ്പ് നടത്തിയ രാജ്യത്തെ ഏറ്റവും പരിചയസമ്പന്നനായ മുഖ്യമന്ത്രിയാണ് നിതീഷ് കുമാർ എന്ന് തേജസ്വി യാദവ് പറഞ്ഞു. നിതീഷുമായി ഇന്നലെ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു തേജസ്വിയുടെ ഈ പ്രതികരണം. ബി ജെ പിക്ക് ആളുകളെ ഭീഷണിപ്പെടുത്തി വിലക്കെടുക്കാൻ മാത്രമേ അറിയൂ, അത്തരത്തിലുള്ള അജണ്ട ബീഹാറിൽ നടപ്പാക്കരുത് എന്ന് തങ്ങൾ ആഗ്രഹിച്ചുവെന്നും തേജസ്വി പറഞ്ഞു. പുതിയ ഭരണസഖ്യം 7 പാർട്ടികളുടെ മഹാസഖ്യം ആയിരിക്കുമെന്ന് നിതീഷ് കുമാർ ഇന്നലെ പറഞ്ഞിരുന്നു. ആർ ജെ ഡി, ജെ ഡി യു, കോൺഗ്രസ്, സി പി ഐ, ഹിന്ദുസ്ഥാനി അവാം മോർച്ച, സി പി ഐ, സി പി എം എന്നീ പാർട്ടികളാണ് സഖ്യത്തിൽ ഉള്ളത്. നിതീഷ് കുമാർ ജനവിധിയെ വഞ്ചിച്ചുവെന്ന് ആരോപിച്ച് ബി ജെ പി ഇന്നലെ പട്നയിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബീഹാറിലെ ജനങ്ങൾ നിതീഷ് കുമാറിനോട് ഒരിക്കലും പൊറുക്കില്ല എന്ന് ബീഹാർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ സഞ്ജയ് ജയ്സ്വാൾ പറഞ്ഞു. നിതീഷ് തേജസ്വി കൂട്ടുകെട്ട് ബീഹാറിൽ ഇത് 2ാം തവണയാണ് അധികാരത്തിൽ വരുന്നത്. 2015 നിതീഷിന്റെയും തേജസ്വിയുടെയും നേതൃത്വത്തിലുള്ള ആദ്യ മഹാസഖ്യ സർക്കാർ അധികാരത്തിൽ. 2017 ആർ ജെ ഡിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച നിതീഷ് ബി ജെ പിയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് നിതീഷ് ബി ജെ പി സഖ്യം ഉപേക്ഷിച്ച് വീണ്ടും ആർ ജെ ഡിയുമായി കൂട്ടുകെട്ട് ഉണ്ടാക്കിയത്.